നമ്മള് കാഞ്ഞങ്ങാട് ആശേച്ചിന്റെ വീട്ടിലാട്ടോ ഉള്ളത്. നല്ല അടിപൊളി ഡോഗ്സ് ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആളാ ആശേച്ചി? ഉള്ളിലാന്ന് തോന്നുന്നേ. ആശേച്ചി എന്തൊക്കെയാ വിശേഷം? വിശേഷം ഓ ഇല്ല ഇല്ല, അകത്ത് കേറാ. എന്താന്ന് പറഞ്ഞാല് അവരെ കൊറേ കേട്ട് കഴിഞ്ഞാൽ ഒന്നും സംസാരിക്കാൻ പറ്റൂല. അപ്പൊ നമുക്ക് ആശേച്ചിന്റെ കുടുംബക്കാരൊക്കെ പരിചയപ്പെടണ്ടേ? സാക്ഷാൽ ഭർത്താവ്. ഇന്ന് ലീവായിരുന്നോ നിങ്ങള്? വർക്കുണ്ടായിരുന്നു. കഴിഞ്ഞു കഴിഞ്ഞു. ഇത് മോനല്ലേ? ട്വിൻസാണ്, ട്വിൻസിലൊരാള്. മറ്റേ ആള് എന്താ നിങ്ങളെ പേര്? അർജുൻ. അർജുൻ നന്ദകിഷോർ. നന്ദകിഷോർ നിങ്ങൾ ട്വിൻസ്? ഇത് മൂത്ത ആളല്ലേ? മൂത്ത ആള്. അടിപൊളി. ഇതാണ് നമ്മളെ ആശേച്ചിന്റെ അമ്മയും അച്ഛനും. അമ്മേന്റെ പേര്? എന്റെ പേര് മാലിനി. മാലിനി അടിപൊളി പേരാണ്. ദാമോദരൻ. ദാമോദരൻ. ഓക്കെ, അപ്പൊ ഇത്ര ഹാപ്പി ഫാമിലി ആട്ടോ ആശേച്ചിന്റെ. മൂന്ന് കുട്ടികളും അച്ഛനും അമ്മയും ഹസ്ബൻഡും എല്ലാം അടങ്ങുന്ന നല്ല അടിപൊളി ഫാമിലിയാണ്. അമ്മ, ഈ ആശേച്ചിന്റെ കാഴ്ച പ്രശ്നം എങ്ങനെയായിരുന്നു? ചെറുപ്പം തൊട്ടേ ഉള്ളതാണോ അതോ പിന്നീട് വന്നതാണോ? ചെറുപ്പം ഉണ്ടായിരുന്നു നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ പിന്നീട് ആദ്യം നമുക്കത് മനസ്സിലായിട്ടില്ല. കുട്ടീനെ എടുത്തുകൊണ്ട് നടക്കുന്ന സമയത്ത്, അതുപോലെ നടന്നിരിക്കുമ്പോൾ, നടക്കുമ്പോഴിങ്ങനെ ചിലപ്പോൾ വീഴുമ്പോൾ മറ്റുള്ളവർ ചിലപ്പോൾ നമ്മളെ ശ്രദ്ധയിൽപ്പെടുത്തി. ഈ ഇവൾക്ക് കാലിന് വല്ല പ്രശ്നമുണ്ടോ അതുപോലെയായിരുന്നു, അല്ലാതെ കണ്ണിൻ്റെ പ്രശ്നമായിട്ട് നമ്മളത് നമുക്ക് മനസ്സിലാക്കിയിട്ടേ ഇല്ല. അപ്പോൾ ഒരു പ്രശ്നമൊന്നുമില്ല, പിന്നെ കാഴ്ച കുറവൊന്നുമില്ല എന്നാണ് അത് പറഞ്ഞത്. അത് കുറച്ച് കഴിയുമ്പോൾ ഒരു ഡാൻസോ അതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ പിന്നെ കണ്ണെല്ലാം ഇറക്കി കൊണ്ടിരിക്കുമ്പോൾ ശരിയാകുന്നുള്ള രീതിയിൽ ഒരു അഞ്ച് വയസ്സിൽ പറയുമ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് അമ്പഴാന്ന് ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നത്. അക്ഷരം അടുത്തുനിന്ന് കാണുന്നില്ല, അടുത്ത് വളരെ അടുത്ത് ചെന്നാലേ കാണും. അത് ഇത് വന്നിട്ട് ആകുമ്പോൾ പിന്നെ വീണ്ടും കാണിച്ചു. നമുക്ക് മെയിനായിട്ട് അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ലവ് സ്റ്റോറി എന്നുള്ളതാണ്. എല്ലാവരെ കല്യാണത്തിലും ഒരു ലവ് സ്റ്റോറി ഉണ്ടാവുമല്ലോ. എവിടുന്നാണ് ആശേച്ചിനെ കണ്ടത്? എങ്ങനെയാണ് കല്യാണം? കാണാനൊന്നല്ല, എൻ്റെ അമ്മാവൻ്റെ മകളാണ്, മുറപ്പെണ്ണാണ്. പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് അവിടെ വരാറ് നമ്മൾ വരുന്നുണ്ടല്ലോ വീട്ടിൽ. എൻ്റെ വീട് ഇവിടെയല്ല, എൻ്റെ വീട് ഇവിടുന്ന് കുറച്ച് ദൂരെയാണ്, കുറച്ച് ദൂരം 10-12 കിലോമീറ്റർ ദൂരം. ഞാൻ ഇവിടെ വരെ ഇടയ്ക്ക് വരാറുണ്ട്. പിന്നെ അപ്പോൾ ഇവിടെയുള്ള സ്കൂൾ 9-ൽ ഞാൻ 9-ലൊക്കെ പഠിക്കുമ്പോൾ വായിച്ചു കൊടുത്തോണ്ടിരുന്നായിരുന്നു. അപ്പം അങ്ങനെ ലവ് ഒന്നും ആയതൊന്നുമല്ല, പക്ഷെ എന്നാലും ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ചോദിച്ചു. അതാണ് അതിനിടയ്ക്ക് ഞങ്ങൾ കുറച്ചു കാലം മിണ്ടാറുണ്ടായിരുന്നു. പിണങ്ങിയതാണ് എന്തിനു എനിക്കറിയില്ല, നമ്മൾ മിണ്ടാറില്ല. പിന്നെ ഓളോള വഴിക്ക് പോയി പഠിക്കാനായിട്ട് പോയി, നമ്മൾ നമ്മളെ പാടും പോയി. പിന്നെ ആ സമയത്താണ് പിന്നെ അത് ആ ഇണങ്ങിയതാണ് ഈ കല്യാണത്തിലേക്ക് കലാശിച്ചത്. പക്ഷെ എന്നാലും നമുക്ക് അങ്ങനത്തെ ഞാനത് ഫീൽ ചെയ്യലില്ല, എനിക്ക് കാണുന്നില്ല എന്നുള്ള കാര്യം ഞാൻ ഓർക്കാറേയില്ല. അത് ആശേച്ചി ഇവിടെ ബിരിയാണി ഉണ്ടാക്കും. ആശേച്ചിന്റെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്. ഞെണ്ട് കറി ഇതിപ്പോ വരുമ്പോ ഞെണ്ട് ഫ്രൈ ഉണ്ടാക്കി പറയുമ്പോ എനിക്കൊരു ഉത്തേജനം. ഇത് ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഒരു പ്രചോദനം നൽകിയത് പോലെ തന്നെയാണ്. ആദ്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ എന്റെ കൂടുതൽ വന്ന് ഉണ്ടാക്കാൻ സഹായിച്ചിട്ടും. അത് ചോദിക്കാവട്ടെ, എന്തായാലും പറയാനുണ്ട് എനിക്ക്. കാരണം മൂപ്പര് പണ്ട് കല്യാണം കഴിക്കുന്ന സമയത്ത് ഞാൻ ബാക്കി ജോലിയെല്ലാം ചെയ്യലുണ്ടായിരുന്നു, പക്ഷെ ഈ കുക്കിങ്ങിന്റെ ഭാഗത്തേക്ക് ഞാൻ പോവാറുണ്ടായില്ല. കാരണം എന്റെ അമ്മമ്മയുണ്ട്, പിന്നെ അമ്മയുണ്ട്, പിന്നെ ഞാൻ ഇങ്ങനെ കാണാത്ത ആളാകുമ്പോൾ കുക്കിങ്ങിന് പോകില്ല. പക്ഷെ ഞാൻ അരച്ചു കൊടുക്കും, തുണി കഴുകി കൊടുക്കും, പിന്നെ മുറ്റടിക്കും, നിലം തുടക്കും, ഇതെല്ലാം ചെയ്യും. അപ്പൊ ഈ കക്ഷിയോട് ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ ഇങ്ങനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാല് എനിക്ക് കുക്കിംഗ് ഒന്നും ചെയ്യാനൊന്നും ആവൂല. അപ്പൊ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല, എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനാവുന്നില്ല. അപ്പൊ മൂപ്പര് വേഗം എന്നോട് പറഞ്ഞു, ഏ അതൊന്നും പ്രശ്നമില്ല, നമുക്ക് രണ്ടാക്കും കൂടിയിട്ട് പിന്നെ ചെയ്യാന്ന് പറഞ്ഞു. ആ കക്ഷി ഇപ്പോ പിന്നെന്താ ആ ഭാഗത്തേക്ക് വരുന്നില്ല. അത് മാത്രല്ല, മൂപ്പര് ഷോപ്പ് തുടങ്ങുമ്പോ ആദ്യമെല്ലാം ഞാൻ തന്നെ അവിടെ ലീവില്ലാ ദിവസം, പിന്നെ അതുപോലെ പിന്നെ ഈവനിങ്ങിലെല്ലാം വന്നിട്ട് മൂപ്പർക്കും കൂടി അവിടെ കുറെ കാര്യങ്ങൾ ഞാൻ അത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിന്റെ മുമ്പ് ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ടാവില്ല എന്ത് ഷോപ്പാണെന്നുള്ള. എന്താണ് നിങ്ങള് ചെയ്യുന്ന വർക്ക്? ഞാൻ വർക്ക് ചെയ്യുന്ന കാറ്ററിംഗ് ആണ് ഇപ്പൊ ചെയ്യുന്നത്. ആദ്യം ഒരു റെസ്റ്റോറന്റ് ആയിരുന്നു, അത് അപ്പൊ പിന്നീട് അത് കാറ്ററിംഗിലേക്ക് മാറിയതാണ്. ആശേച്ചി നിങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരലുണ്ട് കാറ്ററിംഗിലേക്ക് എന്നൊക്കെ പറയുന്നിട്ടുള്ളതാണോ? ഇപ്പോഴില്ല, ഇപ്പൊ അല്ല, ഇപ്പോഴും ഇപ്പൊ ചെയ്തു തരുമല്ലോ, ചെയ്യും വന്നാല് വരും ചെയ്തു തരും. പക്ഷെ ഇപ്പൊ അതിന്റെ ആവശ്യമില്ല, അന്നേരം കുറച്ച് ധൈര്യക്കുറവുണ്ടായിരുന്നു. അപ്പൊ അവള് കുറെ ധൈര്യം തന്നെ ആ സമയത്ത് ഒന്നിച്ചു കൂടിയിട്ടും
വർക്ക് ചെയ്തില്ല. ഇപ്പോഴും സഹായിക്കുന്നുണ്ട്. ഇപ്പൊ എന്തെങ്കിലും പിന്നെ നമുക്ക് ഉള്ളിയെല്ലാം വൃത്തിയാക്കേണ്ടി വന്ന കുറേ അധികം ഉണ്ടെങ്കിൽ അപ്പോ ഓള് കുറെ വൃത്തിയാക്കി തരും. അത് അമ്മയായാലും എല്ലാരായാലും. ആശേച്ചിന്റെ മൂന്ന് ചുണക്കുട്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ അമ്മേന്റെ ഫുഡൊക്കെ എങ്ങനെ? അമ്മ ഭയങ്കര കുക്കിംഗ് എക്സ്പേർട്ട് അല്ലേ. ഫുഡൊക്കെ എങ്ങനെ? ആ നല്ല ഫുഡാണ്. അമ്മേന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ? ബിരിയാണി തന്നെ. ബിരിയാണി തന്നെ. എന്നാ നമുക്ക് ആ ബിരിയാണി അന്ന് ഇന്ന് ഉണ്ടാക്കി നോക്കണ്ടേ? ലാശേച്ചി ബിരിയാണി ഉണ്ടാക്കിയല്ലേ. കുക്കിങ് ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ എങ്ങനെയാ കുക്കിംഗ് ചെയ്യാന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരുപാട് കാഴ്ച പരിമിതരായിട്ടുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആട്ടോ ആശേച്ചി. അപ്പൊ നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. ഓക്കെ, നമ്മുടെ ആശേച്ചിന്റെ കിച്ചൺ ആട്ടോ ഇത്. എല്ലാം സെറ്റാക്കി വെച്ചിക്കാ. പെട്ടെന്ന് ആവൂലല്ലോ. ബിരിയാണി വെക്കുമ്പോണേക്ക് തന്നെ 2 മണിക്കൂർ ആവൂല. അതന്നെ നേരത്തെ എല്ലാം റെഡിയാക്കി വെച്ചു. ഏതായാലും തുടങ്ങാല്ലേ, നമുക്ക് സമയം വൈകിക്കണ്ട. ചോറുണ്ണാനും വൈകി പോവും. എല്ലാരും ഇങ്ങനെ ഞാൻ ഗ്യാസ് കത്തിക്കുമ്പോ എല്ലാരും പറയുന്നുണ്ട്, മിന്നുവിനോട് പറയണം ഇങ്ങനെ ഗ്യാസ് കത്തിക്കരുതെന്ന്, ഡേഞ്ചർ ആണ് ആശേച്ചി. പക്ഷെ ഇതിന്റെ ഇങ്ങനെ നമ്മളിപ്പോ കുക്കർ ഇങ്ങനെ വെച്ചിട്ടല്ലേ കത്തിച്ചത്. പക്ഷെ അതിന്റെ ഒരു സംഭവം എന്താന്ന് ആർക്കും അറിയില്ല, എന്തുകൊണ്ട് അങ്ങനെ കത്തിക്കുന്നത്. ഇത് ഈ ബർണർ കംപ്ലീറ്റ് നമുക്ക് കിട്ടാൻ വേണ്ടി, കറക്റ്റ് ആ സ്ഥലം കിട്ടാൻ വേണ്ടിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഡേഞ്ചർ ഒന്നും അല്ല. ആദ്യം നമ്മള് ഗ്യാസ് കത്തിച്ചാല് ഇതായത് കണ്ടില്ലേ, ഈ സാധനം ഭയങ്കര ചൂടായിരിക്കും. അപ്പൊ നമുക്ക് പാത്രം ഇങ്ങനെ കറക്റ്റ് വെക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് പാത്രം വെച്ചിട്ട് കത്തിക്കുന്നത് കേട്ടാ. മറ്റൊരു കാര്യമുണ്ട്, നമ്മളിപ്പോ ചില ധാരണ കത്തി തൊട്ടാ മുറിഞ്ഞു പോവും. നമ്മള് തീന്റെ അടുത്തേ പോയി, ഇതാ ഞാൻ സാധാരണ ഇവിടെയെല്ലാം ഞാൻ ഇങ്ങനെ കൈകൊണ്ട് തൊടും, കുഴപ്പമൊന്നുമില്ല. അമ്മ പറയും നീ എങ്ങനെ ഈ, ഞാൻ ചിലപ്പോ ഉരുളിയെല്ലാം കൈകൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പോ അമ്മ പറയും. പക്ഷെ ഇതങ്ങനെ നമുക്ക് കൈ പൊള്ളയൊന്നും ഇല്ല, ഇങ്ങനെ അടുത്ത് തീന്ന് അറിഞ്ഞോണ്ടല്ലേ നമ്മള് തൊടുന്നത്, അതുകൊണ്ട് നമുക്ക് അത്ര പ്രശ്നമില്ല. ആദ്യം ഗീ ആണ് ഇടുന്നത്. സ്പൂണൊക്കെ കറക്റ്റ് അളവായിരിക്കും അല്ലേ, എത്ര ക്വാണ്ടിറ്റി ആണ്. ചേച്ചി എങ്ങനെ ഈ പൊടികളൊക്കെ ഇടുന്നേ, മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ? അത് ഞാൻ ചെയ്യുന്ന, അത് ഓരോ ആൾക്കും ഓരോ മനോധർമ്മമാണ്. പക്ഷെ ഞാൻ ഓരോന്നും വെവ്വേറെ ഇപ്പൊ കണ്ടില്ല അവിടെയെല്ലാം, ഇപ്പറെല്ലാം ഓരോന്നും ഓരോ ഷേപ്പിലാ ഉള്ളത്. അങ്ങനത്തെ ബോട്ടിലില് മനസ്സിലാവും. അതെ അതെ. പിന്നെ അല്ലാതെ ഇപ്പൊ നമ്മള് പിന്നെ ബോൾ മല്ലി അങ്ങനത്തെ എല്ലാം ഒരേ ഇതിലാണെങ്കിൽ നമുക്ക് തുറക്കുമ്പോ മനസ്സിലാവും. ഇപ്പൊ സമയം കുറച്ചധികം വേസ്റ്റ് ആവും ഓരോന്ന് തുറന്നു നോക്കുമ്പോ. പക്ഷെ അവർക്ക് പൊസിഷൻ മാറിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഞങ്ങള് ബിരിയാണി ഫസ്റ്റ് ടൈം വെച്ചപ്പോ ഒക്കെ കോമഡി ആയിരുന്നു. മസാലയില് വെള്ളം കുറഞ്ഞു പറ്റി, 2 ഗ്ലാസ് വെള്ളം കൂടി വാർന്ന് നല്ലോണം ഇളക്കി, എന്നിട്ട് അതിന്റെ അരിയെല്ലാം ഇട്ട് നോക്കുമ്പോ ബിരിയാണി അല്ല എന്തോ വേറെന്തോ. ചേച്ചിന്റെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താ? വിപാസന. വിപാസന വിപാസന ബ്ലോഗ് ബൈ ആശാലത. ആശേച്ചി ഏത് സ്കൂളിലാ വർക്ക് ചെയ്യുന്നത്? ഞാൻ ഇവിടെ രാവണേശ്വരം ഹയർ സെക്കൻഡറി സ്കൂളില് +2 സോഷ്യോളജി ടീച്ചർ. ചിക്കൻ മസാല വേറൊരു മോഡൽ അല്ലേ? ഓരോന്നിനും അങ്ങനെ അളവ് കണക്കാക്കിയിട്ടുള്ള സ്പൂണാണ് ഓരോന്നിലുള്ളത്? ഞാൻ ഏതെങ്കിലും ഒരു സൗകര്യമുള്ള ഒരു സ്പൂൺ എടുക്കും. ഇതില് സ്പൂൺ ഇട്ട് വെക്കാൻ പറ്റൂലല്ലോ, ചെറിയ അടപ്പല്ലേ, ചെറിയ പിന്നെ. എന്നെ കാണാൻ വേണ്ടി ഒരു ഹസ്ബൻഡ് വൈഫ് വന്നിട്ടുണ്ടായിരുന്നു. ഈ കുട്ടിക്ക് ഒരു 36-37 വയസ്സാവും. അപ്പൊ ഇവള് ഉദ്യോഗസ്ഥയാണ്. അപ്പൊ ഒരു കാര്യം അങ്ങനെ ചെയ്യാനുള്ള ഒരു ധൈര്യം ആ കുട്ടിക്ക് കാഴ്ചക്കുറവുള്ള ആളാണ്. ടോട്ടലി ബ്ലൈൻഡ് ആണ്. ഹസ്ബൻഡ് കാഴ്ചയുള്ള ആളാണ്. പക്ഷെ ഇവക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു പറഞ്ഞാൽ, ഒരു ദിവസം രാവിലെ വരാൻ വേണ്ടി പറഞ്ഞു. പിന്നെ അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം നോക്കാന്ന് പറഞ്ഞു. ഇവളിങ്ങനെ 0 വരുന്നത്.
ഞാനിവിടെ വന്ന് ഞാൻ പുട്ട് ഉണ്ടാക്കുന്ന അപ്പൊ ഞാൻ ചെയ്യുന്ന കാണുമ്പോ തന്നെ ഇവക്ക് എന്ത് ചെയ്തു, പിന്നെ ഇവക്ക് ഒരു കോൺഫിഡൻസ് വന്നു. ഞാൻ ഈ പിന്നെ ഇതിലാണ് പിന്നെ കുക്കറിലാണ് പുട്ട് ഉണ്ടാക്കുന്നത്. ഞാൻ ഇവളെ കൊണ്ട് ഒരു പുട്ടിന്റെ കഷ്ണം ഉണ്ടാക്കിച്ചു, ഉണ്ടാക്കി കഴിച്ചു അവരെന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ അതിനില്ല തേങ്ങ ചിരവാനാക്കി. അപ്പൊ തേങ്ങ ചിരവാനൊന്നും അങ്ങനെ ഇവക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ടോട്ടലി ചിരവാനാക്കി, പിന്നെ സവോള മുറിക്കാനാക്കി. അപ്പൊ മുറിക്കുമ്പോ കുറച്ച് വലിയ പീസെല്ലായിട്ട് വരുന്നുണ്ട്. പിന്നെ വഴറ്റുമ്പോ നമുക്ക് പ്രശ്നമൊന്നുമില്ല, കുറച്ച് ഇതായി കഴിഞ്ഞാലൊന്നും പ്രശ്നമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇവള് പിന്നെ സവോള മുറിച്ചു, കഷ്ണാല മുറിച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പൊ എന്നോട് ഇവര് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ കാഴ്ചയില്ലാത്തവർക്ക് മാത്രം ചെയ്യാൻ പറ്റും? പക്ഷെ ഞാൻ ഏറെക്കുറെ എല്ലാ സാധനവും കാഴ്ചയുള്ളവർ ഉപയോഗിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കാരണം ഞാൻ എനിക്ക് ഈ പിന്നെ വിഷ്വലി ഇമ്പേർഡ് ആയിട്ടുള്ള ആളുകളും ആയിട്ടില്ല ഒരു ഇടപെടൽ. എന്നെ ഒരു 10 വർഷമായിട്ടാണ് ഒരുപാട്, പ്രത്യേകിച്ച് സ്ത്രീകളുമായിട്ടല്ല ഞാൻ കൂടുതൽ ഇടപെട്ടിട്ടുള്ളത്. ഈ ഒരു പിന്നെ 5-10 വർഷത്തിനുള്ളിൽ സോഷ്യൽ മീഡിയ ഇത്രയും അധികം പ്രചാരത്തിലായ സമയത്താണ്. അപ്പോ പിന്നെ അതുകൊണ്ട് ഇല്ല, അധികം കുറച്ച് ആൾക്കാർ, കുറച്ച് മാഷന്മാരെങ്കിലോ കമ്പ്യൂട്ടർ കോഴ്സിന് പോകുമ്പോഴോ അങ്ങനെ മാത്രമേ അറിയുള്ളൂ, അല്ലാതെ എനിക്ക് അങ്ങനെ അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഞങ്ങൾക്ക് ഓരോ ഗ്രൂപ്പൊക്കെ ഉണ്ട്, വോയിസ് ഓഫ് വിമൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ട്. അവിടെ പിന്നെ ഇതുപോലെ കാഴ്ചയുള്ളവർ ഇല്ലാത്തവരെ കല്യാണം കഴിച്ചിട്ട് ഉള്ള ആളുകളുണ്ട്, കല്യാണം കഴിക്കാത്ത ആളുകളുണ്ട്, കുട്ടികളുണ്ട്, പിന്നെ 2 വിഷ്വലി ഇമ്പേർഡ് ആയിട്ടുള്ള ആളുകൾ തമ്മിൽ കല്യാണം കഴിച്ച് നല്ല സന്തോഷത്തിൽ ജീവിക്കുന്ന. അതുകൊണ്ട് ഞാൻ പറയുന്ന കാഴ്ചയില്ലായ്മ ഒരു പ്രശ്നം, പ്രശ്നമില്ലാന്ന് ഞാൻ പറയുന്നതല്ല. കാഴ്ചയില്ലായ്മ വലിയ പ്രശ്നമാണ്, പക്ഷെ നമ്മൾ നമുക്ക് ഒരിക്കലും പരിഹാരം കണ്ടെത്താൻ പറ്റാത്ത ഒരു പ്രശ്നത്തിനെ കുറിച്ചിട്ട് ആലോചിച്ചുകൊണ്ടിരുന്നൊരു കാര്യം ഉണ്ടോ? അതെ, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ച് തളർന്നിരിക്കാണ്ട് നമ്മൾ മുന്നോട്ട് വരണം അല്ലേ. കുറിച്ചിട്ട് തന്നെ എപ്പോഴും വേവലാതിപ്പെട്ടോണ്ടിരുന്നു ഞാൻ 24 മണിക്കൂറും അത്. പക്ഷെ വിഷ്വലി ഇമ്പേർഡ് ആയിട്ടുള്ള ആളുകൾ എപ്പോഴും അതിനെ കുറിച്ച് ചിന്തിച്ചോണ്ടിരിക്കുന്നവരും അല്ല. പക്ഷെ നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ ഈ വെറുതെ ഇരിക്കുന്ന മനസ്സ് ചെലുത്താന്റെ പണിപ്പുരാ പറഞ്ഞല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ നോക്കണം. നമ്മൾ ഈ അതിനു വേണ്ടി നമ്മൾ ഈ ലോകത്തിനെ അറിയണം, വായിക്കണം. വായിക്കാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. യാത്രകൾ ചെയ്യണം അല്ലേ, യാത്രകൾ പോവണം, ആളുകളുമായിട്ട് ഇടപഴകണം. അത് പ്രധാനമാണ്. നമ്മളെപ്പോലുള്ള ആളുകളുമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാലേ പിന്നെ നമ്മൾ മറ്റു ലോകം എന്താണ്, മറ്റുള്ളവരെന്താണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതാണ് പിന്നെ ഈ കുക്കിംഗ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു ഗുണം എന്താ അറിയോ, നമ്മളിപ്പോ ഇനി സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, നമുക്ക് ഒരു സാധനം ഈ ലോകത്തിന് അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞ അടുക്കള കയറണം എന്നാണ്. ഇപ്പൊ പിന്നെ നമുക്ക് മുമ്പിൽ വെച്ചിട്ടില്ല വേവിച്ച പയറോ വേവിച്ച കടലയോ ഗ്രീൻ പീസ് ഇതെല്ലാം നമുക്കറിയാം. പക്ഷെ നമ്മളെ കയ്യിൽ ഒരാൾ പച്ചക്ക ഒരു സാധനം കൊണ്ട് തന്നെ ഇതെന്താണ് എന്ന് പറയാൻ പറ്റുമോ എന്ന് വെച്ചാല്, അതിന് നമ്മൾ അടുക്കളയിൽ കയറി ഇത് അല്ലെങ്കിൽ ഇത് സ്ഥിരം കൈകാര്യം ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ഇത് ഇന്ന സാധനം എന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു പഴം, ആ പഴം എന്താണ് നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ കണ്ണുകൊണ്ടല്ല കാണുന്നത്, മറ്റുള്ളവർ ഒരു ചിത്രം കൊണ്ടത് കണ്ടറിയും. പക്ഷെ നമ്മളത് പിന്നെ ഇതുപോലെ ഒരു തൊട്ട് അനുഭവിച്ച് വായിച്ചിട്ടും ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനെ കൊണ്ട് പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു തലയുയർത്തി നിൽക്കുക. ഇപ്പം പുസ്തകം വായന, ഞാൻ ഒരുപാട് ഗ്രൂപ്പുകൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് വ്യക്തികൾ സന്മനസ്സുകൾ ഞങ്ങൾക്ക് വേണ്ടി വായിച്ചു തരുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്താതെ എനിക്ക് എൻ്റെ കുട്ടികളെ മുമ്പിൽ പോയി നിൽക്കാൻ പറ്റൂല ധൈര്യമായിട്ട്, ലോകത്തിൽ നടക്കുന്ന കാര്യം അറിയാണ്ട്. ഒരു ടീച്ചർ ആണല്ലോ, അപ്പൊ ക്ലാസ്സുകളൊക്കെ എങ്ങനെയാണ് എടുക്കല്? ക്ലാസ് ബ്രെയിലാണോ? ഞാൻ പിന്നെ ഓഡിയോ ഞാൻ ബുക്ക് പിന്നെ ഇത് ചെയ്യുന്നല്ലാണ്ട്, പിന്നെ ഇപ്പൊ ഈ ഇതൊക്കെ പവർ പോയിന്റും അതൊക്കെ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ചിലപ്പോഴൊക്കെ ഉപയോഗിക്കുന്നല്ലാണ്ട്, അധികം പിന്നെ കുട്ടികളെ ഇന്ററാക്ഷൻ തന്നെയാണ് കുട്ടികളുമായിട്ട്. അപ്പോൾ കുട്ടികളെ നമ്മൾ കൺട്രോൾ ചെയ്യണം. നമ്മൾ അവരെ മുമ്പിൽ ഞാൻ കാണാത്ത ആളുകൾക്ക് ഇങ്ങനെ പാവമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവര് നമ്മളെ മൈൻഡ് ഒന്നും ചെയ്യൂല. നമ്മൾ അവര് പോകുമ്പോൾ അവരൊക്കെ ഒരു മുഴം മുമ്പേ നമ്മൾ പോകണം, എന്നാൽ മാത്രമേ നമുക്ക് അവരെ കുറെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, എപ്പോഴെങ്കിലും ഈ കുട്ടികളുടെ പേരൻസിൻ്റെ ഇടുന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു നിങ്ങൾ എങ്ങനെയാണ് എൻ്റെ മകളെ പഠിപ്പിക്കുക, പഠിപ്പിച്ചാൽ എൻ്റെ മക്കൾ പാസ്സാവുക, അങ്ങനെ ഒരു നെഗറ്റീവ് ഫീൽ ഇതുവരെ ഇല്ല? ഇതുവരെ പിന്നെ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ. ഞാനിപ്പോൾ 11 വർഷം പ്രൈമറിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ 23-ാമത്തെ വയസ്സിലാണ് ജോലി ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ ഒരു 10-12 വർഷം ഇപ്പോൾ ഹയർ സെക്കൻഡറിയിലും വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ പാരൻസ് ആരും പിന്നെ അങ്ങനെ ഒരു ഇതും പറഞ്ഞിട്ടില്ല. ചേച്ചി, ഇതിന്റെ ഈ കവറിലൊക്കെ ചിക്കൻ ആക്കിയിട്ട് പാർസൽ വാങ്ങിയാണോ ചിക്കൻ? അല്ല, പാർസൽ ഉണ്ണേട്ടൻ അവിടേക്ക് വാങ്ങുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് കുറച്ച് വാങ്ങിയത് എനിക്ക്. അത് ശരി. ഓ, അവിടത്തേക്ക് വാങ്ങിയതിന്റെ കൂട്ടത്തിലല്ലേ നല്ല ലക്കിയിലൊക്കെ പീസ് ആക്കിയിട്ട്. ഞാൻ ഈ ചിക്കൻ കഷ്ണം ഇതുവരെ ഇങ്ങനെ കഷ്ണം കഴിച്ചെടുത്തിട്ടില്ല. മീനും മറ്റെല്ലാ സാധനവും കട്ട് ചെയ്തെടുക്കും, പക്ഷെ ഈ ചിക്കൻ കട്ട് ചെയ്തിട്ട് തന്നെ വാങ്ങും. അല്ലെങ്കിൽ ഞാൻ ഇവരോട് ആരുടെങ്കിലും പറയും കട്ട് ചെയ്തിട്ട്.
പിന്നെ തരണമെന്നുള്ളത് പറയും. ചിക്കൻ കട്ട് ചെയ്യുന്നതിൽ അത്ര എക്സ്പേർട്ട് അല്ല അല്ലേ? എക്സ്പേർട്ട് അല്ല, ഞാൻ നോക്കില്ല, ഞാൻ കഴിക്കാത്തതുകൊണ്ടോ എന്നറിയില്ല. എനിക്കത് ഞാനതിൽ കുറച്ച് മല്ലിയിലയും പുതിനയിലയും മുറിച്ചതുണ്ട്. ഉണ്ടായാലും എങ്ങനെ, പിന്നെ കേടുണ്ടായാലും നിങ്ങൾക്ക് മനസ്സിലാവുമെന്നല്ല ചോദിക്കുന്നത്. നമ്മളെ കൈ ഒരിക്കലും നമ്മളെ ചതിക്കൂല. കാരണം എനിക്ക് എക്സ്പീരിയൻസ്, ഇപ്പം നമ്മളെ ഈ ഞങ്ങളിവിടെ ഈ ശീമച്ചക്ക, ബ്ലാത്തിച്ചക്ക എന്ന് പറയും, കടച്ചക്ക എന്നെല്ലാം പറയുന്ന സാധനമില്ലേ, ആ സാധനം പിന്നെ ഞാൻ മുറിക്കുമ്പോൾ എൻ്റെ എനിക്ക് ആ മുറിക്കുന്ന സമയത്ത് അതിനെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നി ഞാൻ അമ്മയോട് പറയും, ഇത് ഇതാ ഇത് കേടാന്ന്, കുഴപ്പമുണ്ടെന്ന് പറയും. പക്ഷെ അമ്മക്ക് കാഴ്ചയിൽ അതൊരു പ്രശ്നവുമില്ല. പക്ഷെ അത് വെച്ച് ആ കഷ്ണം ഞാൻ അഥവാ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തിന് ഒരു കയ്പുണ്ടാവും. അതായത് പുഴുക്കള് കാര്യങ്ങളൊക്കെ നമ്മള് കാണുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നമ്മളൊരു സാധനം? അതുപോലെ ഇപ്പൊ ഇതാ ഈ ചക്കക്കുരു ഉണ്ടല്ലോ, ചക്കക്കുരു അമ്മ പറയും ചക്കക്കുരു പിന്നെ കുഴപ്പമൊന്നുമില്ല, കളറൊന്നും ഒന്നും വ്യത്യാസമൊന്നും വന്നിട്ടില്ല, പിന്നെ അതുകൊണ്ട് നീ എടുത്തോന്ന് പറയും. പക്ഷെ അമ്മ പറഞ്ഞിട്ട് ഞാൻ ആ എനിക്ക് സംശയം തോന്നിയ സാധനം എടുത്തുവെങ്കില് അത് തീർച്ചയായിട്ടും പിന്നെ അത് അത് പിന്നെ ടേസ്റ്റ് വ്യത്യാസം വരും. അമ്മേനെ കിച്ചണിലേക്ക് അടുപ്പിക്കലില്ലട്ടോ ആശേച്ചി. ആശേച്ചി കുക്ക് ചെയ്യുമ്പോ നിങ്ങളെ കിച്ചണിൽ അടുപ്പിക്കലുണ്ടാ? ഇല്ല, അടുത്തോട്ട് പോയിക്കൂടാ. പരിസരത്ത് വരുന്നത് രാവിലെ എഴുന്നേറ്റാ പോലും ഇവളെ പാചകം കഴിഞ്ഞാലും മാത്രമേ എനിക്ക് പ്രവേശനം. ഇവക്ക് ഞാൻ അടുത്തോട്ട് പോകുമ്പോ എന്തെങ്കിലും ഒരു പ്രശ്നം പറയും, എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ അമ്മ ചെയ്തു പറയാം. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് സേഫ് ആയിട്ട് അങ്ങ് മാറും. അത് കഴിയുമ്പോ പിന്നെ ഒക്കെ അതെ അല്ല, രാവിലെ തുടങ്ങിയാല് 5 മണി മുതല് കക്ഷി രംഗത്തുണ്ടാവും. അപ്പൊ ഇവിടെ റേഡിയോ അല്ല, ഇവളെ ഈ വായിക്കുന്നുണ്ടല്ലോ വാർത്ത പത്ര വായന, അത് ഇവിടെ ഫോണില് പിന്നെ എന്റെ ചെവിയിൽ കേക്കും ഞാൻ. അപ്പൊ മുതല് തുടങ്ങും പരിപാടി. പിന്നെ അങ്ങനെ എങ്ങനെ പോയി എല്ലാ രാവിലെ എല്ലാം ചെയ്തു വെച്ച് എല്ലാം റെഡി ആയിട്ട് പിന്നെ പുറത്തിറങ്ങാം. പിന്നെ പോകുന്നു പറഞ്ഞ പോയ 8 മണിയാകുമ്പോ മുപ്പറ് കയറും, അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ വയ്യുന്നില്ലേ. 8 മണി കഴിഞ്ഞ് 9 മണിയാകുമ്പോഴത്തേക്ക് കുളിച്ച് റെഡിയായിട്ട് വരും. അപ്പൊ പിന്നെ ഫുഡ് എടുത്തു കൊടുക്കുമല്ലോ ചെയ്യും ഞാൻ, അത് ഇങ്ങനെ പുറപ്പെട്ട് കഴിഞ്ഞാലും അത് ഞാൻ എല്ലാം ചെയ്യും. ആശേച്ചി കുക്കിങ്ങിലേക്ക് സ്റ്റാർട്ടിങ് എങ്ങനെയാണ് കാലെടുത്ത്? ഇപ്പൊ എന്റെ വൈഫാണെങ്കിൽ എന്റെ ഉമ്മ മരിച്ചതിന് ശേഷം ഞങ്ങള് രണ്ടാളും കൂടെ ഒപ്പരം കുക്ക് ചെയ്ത് പിന്നെ ഞാൻ മെല്ലെ മാറി, ഓള് പോലും അറിയാണ്ട് മാറിയിട്ട് ഓളെ പഠിപ്പിച്ചെടുത്തിയാണ് കുക്കിങ്. ആശേച്ചി എങ്ങനെയാണ് കുക്കിംഗ് ആദ്യമായിട്ട് തുടങ്ങിയത്? അമ്മ ഹെൽപ്പ് ചെയ്തിട്ടാണോ അല്ല എങ്ങനെയാണ് പഠിച്ചെടുത്തത്? ഇല്ല, എന്റെ ഹെൽപ്പ് അതിൽ തീരെ ഇല്ല. പക്ഷെ ഇവക്ക് ഒരു പിന്നെ ഒരു ഇൻസ്പിറേഷൻ എന്താന്ന് വെച്ചാല്, ആളുകളുടെയിൽ പിന്നെ ഇവളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു ഭാര്യ എന്ന് വെച്ചാൽ പണ്ടത്തെ കാഴ്ചപ്പാട് അതാണല്ലോ, എന്നുവെച്ചാൽ ഭക്ഷണം പാകം ചെയ്യുക, പിന്നെ വീട് പിന്നെ നോക്കുക, ഇതെല്ലാന്നല്ലോ. അപ്പൊ ഇതിലൊരു വാശിയോടുകൂടി ഇവിടെ ചെയ്തതാണ്. പക്ഷെ ഇവക്കൊരു ഗ്ലാസ് വെള്ളം ഭർത്താവിന് ഒരു ചായ തിളപ്പിച്ച് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംസാരം ഇവളെ ചെവി തന്നെ അത് കേട്ടതാണ്. അപ്പൊ ഇവൾക്ക് ശരിക്കും ഞാൻ പറഞ്ഞില്ല, ചെറുപ്പത്തിന് മുതലൊരു വാശിയാണ് പല കാര്യത്തിലും. ഡാൻസ് വരെ ചെയ്യും, ഡാൻസ് ചെയ്തിട്ടുണ്ട്, ഡാൻസ് ഗ്രൂപ്പിൽ ഡാൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയും വാശിയായിരുന്നു ഇവളെ കാര്യത്തിലെല്ലാം നടന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇവക്ക് തോന്നി തനിയെ വേണം, ഞാനായിട്ട് പോയതല്ല, ഇവക്ക് ഒന്നും ചെയ്തു കൊടുത്തതല്ല, എല്ലാം ഇവള് തന്നെ ഞാൻ ചെയ്യും എന്നുള്ള ആ ഒരൊറ്റ വാശിയോടുകൂടിയാണ് ഈ കാര്യങ്ങൾ. ആശേച്ചിന്റെ അമ്മേനോട് ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞു പറഞ്ഞ് കൊറേ കാര്യമെല്ലാം അങ്ങ് മിസ്സായി പോക്കി, അരിയെല്ലിട്ട് കഴിഞ്ഞില്ലേ എല്ലാം. ഇത് എഴുതുന്ന കുക്കിംഗ് യൂട്യൂബ് നോക്കിട്ടാണോ ഫസ്റ്റ് പഠിച്ച? ഒരു 10-25 വർഷത്തിന്റെ അടുത്ത് ആയി ഞാൻ ഇത് ചെയ്യുന്നത്. യൂട്യൂബ് ഒന്നും ഇല്ല അപ്പൊ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതെല്ലാം നല്ല സൗകര്യല്ലേ. ഇപ്പൊ എന്തും നമുക്ക് ചെയ്യാൻ, ആര് ബ്ലൈൻഡ് ചെയ്യുന്നതും എല്ലാം ഉണ്ടല്ലോ. അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്ന അതെല്ലാം രഹസ്യ അറകളാണ്, ദോശക്കല്ല് വെക്കും പ്രത്യേക സ്ഥലം, രഹസ്യ അറ രഹസ്യ അറ. ദമ്മിടാൻ പോവാലേ ദോശക്കല്ലിന്റെ മേലെ വെച്ചിട്ട്? അതിന്റെ ദോശക്കല്ലിന്റെ ഇങ്ങനെ ഒരു പാത്രത്തിന്റെ മുകളിൽ വെക്കുന്ന അത് അടിയില് പിടിക്കൂലല്ലോ. അപ്പോ മറ്റതാകുമ്പോ നമ്മള് തീരെ നേരിട്ടാവുമ്പോ ആ ഭാഗം കരിഞ്ഞു പോകും. ഞാൻ ഇതുവരെ അങ്ങനെ വെച്ചില്ല, ഡയറക്റ്റ് വെക്കലാ. അതെയാ? അപ്പൊ അടിയില് പിടിക്കുന്നില്ലേ?
ഇതുവരെ പിടിച്ചിട്ടില്ല. എന്തോ എന്തോ ഒരു ഭാഗ്യം കൊണ്ടായിരിക്കും. ഇനി ഇങ്ങനെ ചെയ്യണോ? ഞാൻ ഇതിലേക്ക് മറ്റേ കറി ഒഴിക്കുന്നുണ്ട്, അതിന്റെ ഗ്രേവി. ആ മസാല അല്ലേ? പല്ലിയല അതിന്റെ മുകളിലേക്ക് പൊതിയിലെല്ലാം കൂടി മിക്സ് ആക്കിയതാണ് അല്ലേ ഇത്? ആ ആ ആ ഓക്കെ. പിന്നെ ചേച്ചി ഇങ്ങനെ റൈസിന്റെ മുകളില് മസാലകൾ ഇട്ടിട്ട് അങ്ങനെ അങ്ങ് മൂടി വെക്കലാണ് അല്ലേ? ഇങ്ങനെ ചെയ്യും, പിന്നെ ലെയർ ആയിട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഇതാകുമ്പോ കുറച്ച് നമുക്ക് എളുപ്പത്തിലായല്ലോ. പിന്നെ ഇത് ഇപ്പൊ റൈസ് ഏതാണ്ട് വെന്തിട്ടുണ്ട്, വേന്നില്ലെങ്കിൽ ഇതിന്റെ മേലെ ഞാൻ ഇവരോട് ആരോടെങ്കിലും ചിരട്ട കത്തിച്ച് കൊണ്ടുവന്നിട്ട് ഇതിന്റെ മേലെ കുറച്ചെണ്ണ ഇടാൻ പറയും. ഇതിന്റെ മുകളില് വെയിറ്റ് വെക്കലുണ്ടോ? ഇല്ല, വെയിറ്റ് ഒന്നും വെക്കൂല. വെയിറ്റ് ഒന്നും വെക്കില്ല. അത് ഞാൻ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും പിന്നെ ഈ ഇതല്ല ഉള്ളി പിന്നെ കിസ്മിസ് ഇതൊക്കെ പിന്നെ വാട്ടി വെച്ചിട്ടുണ്ട്. വറുത്ത് വെച്ച ഇല്ല, ഞാനത് എടുത്തിട്ട് ഇപ്പൊ എവിടെയോ വെച്ചു. ആ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടാ സംസാരിക്കുന്നത്. ഇതെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്റെ മുമ്പ് കുക്കിംഗ് വീഡിയോയിൽ ഞാൻ ഇത് ഉള്ളി വറുക്കുന്നത് എങ്ങനെ നമുക്ക് മനസ്സിലാവും അത് പാകമായി കഴിഞ്ഞാൽ, ഇതൊക്കെ ഞാൻ എന്റെ മുമ്പത്തെ കുക്കിംഗ് വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചേച്ചി, ചേച്ചിന്റെ ഈ കുക്കിംഗ് ഇതൊക്കെ കണ്ടാൽ എനിക്കൊരാഗ്രഹം. ഇതേപോലെ കാഴ്ചാ പരിമിതരായിട്ടുള്ള ആളുകളുണ്ട് കുക്കിങ്ങിന്റെ ഒന്നും അറിയാത്ത, ഓർക്കൊക്കെ നമുക്കൊരു ക്ലാസ് വെച്ചാല് അതിന്റെ നേതൃത്വം കൊടുക്കാൻ ചേച്ചി വരുമോ ഞാൻ വിളിച്ചാല്? ഓ ഷുവർ. പിന്നെ പിന്നെ എന്താന്ന് പറഞ്ഞാല് സ്കൂളില്ലാത്ത ഒരു ഒരു സമയമായിരിക്കണം, വെക്കേഷനോ അല്ലെങ്കിൽ അതുപോലെ നമുക്ക് ലീവുള്ള ശനി ഞായറോ അങ്ങനെ ലീവുള്ള സമയത്താണെങ്കിൽ വരുന്നതിന് കുഴപ്പമില്ല. ഇവിടെ ഒരു അടിപൊളി സാധനം കാണുന്നുണ്ട് കേട്ടോ, നല്ല നല്ല വെയിറ്റ് എല്ലാം ഉണ്ടല്ലോ ചേച്ചി. ഇതെന്താ ഒരു നീണ്ടിട്ടുള്ള ഒരു സാധനം? ഇതാ ഒന്ന് തൊട്ടോക്കെ. ഇതാ നോക്കി, ഇതാണ് കേട്ടോ സാധനം. ഇതെന്താണ് ഐറ്റോ? വറക്കാൻ ഉപയോഗിക്കുന്ന സാധനം. ഇത് ഈ സാധനം നമ്മള് ഈ സ്ക്രൂവിന്റെ അവിടെ വരെയുള്ള സാധനം സെപ്പറേറ്റ് വാങ്ങിട്ട് വാല് വേറെ പിടിപ്പിക്കും. അപ്പൊ ഇത് ഓട്ടിന്റെ സാധനമാണ്. ആ സാധനം അതൊന്നും കുഴപ്പമില്ല, ഇത് അനങ്ങൂലല്ലേ, ഒന്നും ആവൂല. പിന്നെ അതുപോലെ കരിഞ്ഞ് നമുക്കിപ്പോ പെട്ടെന്ന് നമ്മളെ ഒരു നല്ല വൃത്തി കടുക് പൊട്ടാൻ തുടങ്ങി ഓഫ് ചെയ്ത് കൊടുത്താൽ അത് അതിൽ തന്നെ പൊട്ടിക്കോളും. പിന്നെ കരി പിന്നെ ഉള്ളി മൂപ്പിക്കുമ്പോ ഒന്നും കരിഞ്ഞു പോവൂല. അതാണ് രണ്ട് കിലോ ഒക്കെ ഉണ്ടാവും. ഇല്ല ഇല്ല, കരിയില്ല. മറ്റേ ഇതാകുമ്പോ നമുക്ക് ഇതെല്ലാ സാധനവും വെളുത്തുള്ളി പിന്നെ മൂപ്പിക്കാനും തേങ്ങ അത്യാവശ്യം കുറച്ച് തേങ്ങ എല്ലാം മൂപ്പിക്കാനും എല്ലാം ഇത് ഉപയോഗിക്കാം. ഞങ്ങളെ നാട്ടിൽ ഇത് സർവ്വസാധാരണമായിട്ട് കിട്ടാറുണ്ട്. വാലുരുളി വാലുരുളി സംഭവം ദമ്മ് ഓട്ടിക്കാൻ പോവാട്ടോ. ഓക്കെ, നല്ല സെറ്റായിക്ക്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതാ, ഇതുവരെ ഒരു സാധനത്തിന്റെ ടേസ്റ്റ് ആശേച്ചി നോക്കിയിക്കില്ല കേട്ടോ. കാരണം എന്തുകൊണ്ട് ചേച്ചി? ചിക്കൻ ബിരിയാണി കൂട്ടൂലട്ടോ, അതുകൊണ്ടാണ്. ഒന്ന് ചിക്കൻ കൂട്ടാത്തോണ്ട് ഒരു ടേസ്റ്റും നോക്കിക്കില്ല, എല്ലാ അളവിന് കറക്റ്റ് ആയിട്ട് വന്നിക്ക്. ഇത് ഞാൻ നേരത്തെ വറുത്ത് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് ഇതിന്റെ മേലെ ഒന്ന് കൊടുക്കാം. സംഭവം തന്നെ ഞാനല്ല അഞ്ചു പ്രാവശ്യം നോക്കും ഉപ്പുണ്ടോ ഉപ്പുണ്ടോ. ഒരു സാധനം ഒരു പ്രാവശ്യം പോലും നോക്കാണ്ട് എല്ലാ അളവിന് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ആശേച്ചി. ചിക്കൻ വെക്കുമ്പോ അങ്ങനെ ആവും. അതെ, നല്ല ബിരിയാണി റെഡി ആട്ടോ. അതൊന്ന് കുക്കിംഗ് മാത്രം ആശയച്ചുള്ളൂ, സർവിംഗ് ഒക്കെ ഉറങ്ങിയാട്ടാ. അതെ, കഴിക്കാൻ നമ്മളല്ലേ. അമ്മയും കഴിക്കൂല മോളും കഴിക്കൂല, പക്ഷെ ഞങ്ങളെല്ലാം നല്ലോണം കഴിക്കൂലേ. അപ്പൊ ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പറയട്ടെ, ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഇല്ലേ. അപ്പൊ ആശേച്ചീന്റെ ബിരിയാണി ഒക്കെ കഴിച്ച് നല്ലോണം ഇവിടെ ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. എനിക്കിപ്പോ ഇവിടുന്ന് ട്രെയിൻ കയറിയാലോ, ഒരു ആറരക്കെങ്കിലും അങ്ങനെ എത്തു, നല്ല പോണോ. ഈ ഹാപ്പി ഫാമിലി ആയിട്ട് ഇവിടെ വന്നപ്പോ തന്നെ മനസ്സ് ഒരുപാട് നിറഞ്ഞ്,
മക്കളായാലും ഇത് അമ്മയാന്നേ വന്നപ്പോ തൊട്ട് ചിരിക്കുന്ന ഇത് ഇതുവരെ ചിരി നിർത്തിക്കില്ല കേട്ടോ. അങ്ങ് ഇങ്ങനെതാണ് ഫാമിലി എന്ന് പറയുന്ന ഇതാണ്. എനിക്ക് ഭയങ്കര അസൂയ വന്നു ഇവരോട്, കാരണം എനിക്ക് ഉപ്പയുമ്മയില്ല, രണ്ടാളും മരിച്ചുപോയതാ. എനിക്ക് അതായത് എന്റെ ഞാൻ ഉൾക്കൊള്ളുന്ന ആ ഗ്രൂപ്പിനോട് പറയാനുള്ളത് ഈ പറഞ്ഞ പോലെ ഇതുപോലുള്ള ഈ ചാനലുകൾ ആളുകളിലേക്ക് കൂടുതൽ എത്തണം. അത് അപ്പോഴാണ് ഈ ആളുകൾ, അതായത് വെറുതെ ഒരു സിമ്പതി കൊണ്ട് മാത്രം ഒരു ജീവിതം നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂല. ഇപ്പോൾ ഒരു കാഴ്ചയില്ലാത്ത ഒരാൾ, കാഴ്ചയുള്ള ഒരാൾ തമ്മിലുള്ള വിവാഹത്തിൽ ഒരു സഹതാപം കൊണ്ട് മാത്രം ജീവിതം അങ്ങ് വരെ കൊണ്ടുപോകാൻ പറ്റൂല. അതൊരു തുടക്കത്തിൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, പക്ഷേ ജീവിതം അങ്ങ് വരെ എത്തിക്കുന്നത് മറ്റ് പല, അത് പൊതുവെ എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും ജീവിതത്തിൽ പൊതുവായിട്ട് ഇപ്പോൾ സാമ്പത്തികം, ഹോം മാനേജ്മെൻറ്റ്, ബാക്കി കാര്യങ്ങളൊക്കെയാണ് എല്ലാവരുടെ ജീവിതത്തിലും പൊതുവായിട്ട് വരുന്നുള്ളത്. അപ്പോൾ കാഴ്ച പരിമിതരായിട്ടുള്ള ആളുകളും ഈ ഒരു പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ് മടിച്ചു നിൽക്കാതെ എല്ലാവർക്കും, ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് മറ്റേ ഒരാൾക്ക് ചെയ്യാൻ പറ്റാതിരിക്കുന്നത് അല്ലേ? എല്ലാവർക്കും പറ്റും. പിന്നെ വേറൊരു മെയിൻ പോയിന്റ് എന്താന്ന് വെച്ചാല്, എന്താ പറയുക, ഇങ്ങനെ ആളുകൾ കല്യാണം കഴിച്ച് മുമ്പോട്ട് വരുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന കുട്ടികൾക്ക് കാഴ്ച പ്രശ്നം ഉണ്ടാവും. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട് സമൂഹത്തിൽ. അതെ അതെ, അത് പിന്നെ ചിലപ്പോൾ ചില കേസിൽ പിന്നെ അതുപോലെ നമുക്ക് പാരമ്പര്യമായിട്ട് വരുന്ന അസുഖങ്ങളുണ്ടാവും. അത് പക്ഷേ ഡോക്ടറെ അടുത്ത് പോയി നമ്മൾ പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് ഇപ്പോൾ ഹിന്ദു മതത്തിലാണെങ്കിൽ ജാതകം നോക്കുന്നുണ്ട് അല്ലേ, അതുപോലെ നമുക്ക് കല്യാണം നിശ്ചയിക്കുന്നുണ്ട് ഒന്ന് ഡോക്ടറെ കാണാം, എന്തെങ്കിലും അതിന് പ്രതിവിധി എന്തെങ്കിലും ഉണ്ടാവാം. ഇപ്പൊ ശാസ്ത്രമെല്ലാം ഒരുപാട് പുരോഗമിച്ചില്ലേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും അതിന് പരിഹാരം നോക്കാം. അപ്പൊ ഈ കാഴ്ചേന്റെ പ്രശ്നം തന്നെ പല ടൈപ്പ് ഉണ്ട്. ജനറ്റിക്കൽ പരമായിട്ടുള്ള പ്രോബ്ലം ആണെങ്കിൽ മാത്രമാണ് അങ്ങനെ വരാനുള്ള ചാൻസ് ഉള്ളൂ, പക്ഷെ അതൊരു സമൂഹത്തിന് അറിയില്ല. അവരെ വിചാരം എല്ലാവർക്കും അങ്ങനെ വരും. ഇപ്പൊ എനിക്കറിയുന്ന ഒരുപാട് ഫാമിലി അതുപോലെ ഉണ്ട്, പിന്നെ കുട്ടികൾക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ലാത്ത ഒരുപാട് ഫാമിലീസ് ഉണ്ട്. പിന്നെ ചിലത് ഇങ്ങനെ കുറെ അങ്ങനെ വരുന്നത് ഇപ്പോ മുത്തച്ഛന് അച്ഛന് അച്ഛച്ച് അങ്ങനെ മോന് അങ്ങനെ വരുന്ന ചില കേസുകൾ നമുക്കറിയാലോ ഒരുവിധം. അപ്പൊ അതിന് എന്ന് പരിഹാരം ഉണ്ടാവാം. ചിലപ്പോൾ ഭാവിയിൽ ഒരുപാട് പിന്നെ നേട്ടങ്ങൾ ഈ രംഗത്ത് കൈവരിക്കാൻ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത് ശാസ്ത്രത്തിനും. പിന്നെ ഉണ്ണിയേട്ടാ, ഒരുപാട് യുവാക്കൾ ഇങ്ങനെ മുമ്പോട്ട് വന്നിട്ട് ഞങ്ങൾ കല്യാണിക്കാൻ തയ്യാറാണ്, കാഴ്ച പരിമിതരായവരെയും ഈ വീച്ചുകളുള്ളവരെയും സംസാരിക്കാൻ പറ്റാത്തവരെയും ഒക്കെ കല്യാണിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതാ നിങ്ങൾ ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ചേർന്നാണല്ലോ ജീവിതം. അപ്പോൾ അവരോട്, അത്ര യുവാക്കളോട് എന്താണ് ഉണ്ണിയേട്ടന് പറയാനുള്ളത്? അവരോട് ഞാൻ പറയുന്നത് എന്നാൽ നമ്മൾ ഇഷ്ടപ്പെടണം ഒന്ന് മെയിനായിട്ട്. അതെ, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. ഒരാളെ നിർബന്ധത്തിന് എനിക്ക് അവർക്ക് കണ്ണ് കാണുന്നില്ല പിന്നെ നമുക്ക് കുഴപ്പമില്ല എന്നല്ല ആ ഒരു ചിന്താഗതി പാടില്ല. നമ്മൾ മുമ്പിലോട്ട് പോകണമെങ്കിൽ കുറച്ച് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവണമെന്നേ ഉള്ളൂ. അതെ, കുറെ കാലമായിട്ട് പെണ്ണ് നോക്കി പെണ്ണ് കിട്ടുന്നില്ല, അങ്ങനെ അങ്ങനെ അത് പറ്റും, അത് പറ്റില്ല, അത് പറ്റില്ല. നമ്മൾ സ്വയമായിട്ട് ഇഷ്ടപ്പെടണം, അത്രേ ഉള്ളൂ. എനിക്ക് അത്രേ പറയാനുള്ളത് തന്നെ, നമ്മൾ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുക, നമ്മളെ ജീവിത ഒരു ദിവസത്തേക്കല്ല ഉള്ളതല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക തീർച്ചയായിട്ടും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും നമ്മളൊരു ഡിഫറെൻ്റ് ലേബിൾഡ് ആയ ഒരാളെ കല്യാണം കഴിക്കുമ്പോൾ അതിൻ്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. അത് ഞാനായാലും ഇത് നിങ്ങളായാലും അത് അനുഭവിക്കുന്നതാണ്. നമ്മൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുമ്പോൾ അതിന് മധുരം കൂടുന്നല്ലേ. അപ്പോൾ കൂടുതലായിട്ടൊന്നും എനിക്ക് പറയുന്നില്ല. ഇതാ ഈ കാസർഗോഡ് നിന്നിട്ട് ഈ ഹാപ്പി ഫാമിലീൻ്റെ ഒപ്പം നിന്നിട്ട് ഞങ്ങൾ ബായ് പറയാണ്. അടുത്ത ഒരു ഫാമിലീൻ്റെ വിശേഷങ്ങളുമായിട്ട് ഉടൻ തന്നെ വീണ്ടും കാണാം കേട്ടോ. എല്ലാവരോടും ഒരു വലിയ ഹായ് പറ. ഇത് അമ്മയാ. ഓക്കെ, ബായ്.